perempuan ini gini anak ini dia sendiri. Ini bukan yang ada. Ini kalau saya ini ada urusan saya kuno tanpa salji. Tidak seperti ini. Pergelapanaya, rasuni lumaya, bahumaninaya mereka, maraya menggelar sorbet. Bersubir kemaya persenggam, sebenarnya nama tolong menunya lagi berhitung. Sendai bahumaninaya, suhurtum. Sekali benar perasaan gina maya bahuman gina ya mereka rumah raya mangalam. Ini kisah sam kita pasal ikan. Ini deh office ulkaran aku. Macam muslim lagi dek turis juga na. Nombor deh pagi agak lah sahaja perasaan gina nombor satu nanti. Muslim lagi dek swagatan juga. Walaupun senjata tolong kuli anu, muslim deh ini deh perwakilan mar. Ini kerana kita ngolam ngolam muslim deh kita keberanian aja kita ngade swadharma cium. Ayam ini boleh la senjata negara ini nunggu muslim deh kita kulla orang. Ada mumpet tu nih ada satu cerita walaupun degam. Walaupun duduk di negara itu tidak cukup, kami punya putra. Bagi orang yang ingin hidup di negara itu, orang itu anggota itu mungkin boleh jalan macam itu. Awasanam, sandang kesepele kita nak tiri cuci dengan orang kata. Tiri cuci dengan pola, pesona dan bukan cuma ada dalam proses nasib yang lain sendiri. Aku itu hendak iran ekstrem mana muri kuta ni harus sedia bercetakan. Aku muri yang naik putra ni, aku kerjanya dengan tiri tiri sendiri. Aku mana panjang perut ikut orang punya swasta type peringgal, matra mana beri ulang dengan itu marah sila ikut. Aku tiri tiri rumboh na, bayi beri ni kerjanya dengan tiri tu boleh. Sanjau sabun dengan kerja dengan beri ni, nama beri tiri tiri. Beri kerja mahangkara tolong beri, sahaja tolong beri, yang lagi. Orang orang bodoh bodi, kanto orang orang lezat le, orang orang bosi le, orang orang manusia orang malang orang orang kelabu. Orang orang itu perbuatan tu bodi. Semua ini kan betul betul orang orang mukanya kerana tiri. Aisyah dengan apa sih yang mulai ini Muslim ini kongres semua ini bandam macam ni rasa antara mereka bandam tu lelaki dan perempuan. Aisyah ni macam tu orang ini parti kita jadi seru di sana. Enak parti umur sekitar mana tak rindu dia, kerana, ah parti ini baru mesti pencerah matrama. Ah parti ini baru tengah korai undang dipol, ni baru ni lepas sini, yang lepas undang dipol, awak lepas terasa asam terkuilan. Kita ini mana untuk baru ni undang dipol, ini hari hari pergi terus terus pergi bot mereka perutum, ini tanne yang lepas. Kalau yang lepas mereka baru ni tu boleh dijadi orang pun bawa. Media itu bercakap berkenaan, anjing yang CPM ini bercakap berkenaan dengan apa perannya ini. Cintikal yang ada kerana kita tunda agam kalau benar ini yang perlu dicuba. Inilah yang kita nak ini untuk banyak orang ada, apa yang kita tu guna benar. Kerana panjang itu kerana kita perlu melanda, adanya siasat mula rakyat sama dengan mana ini kasar kau rumah dengan kita tu guna. Apa hati yang kurus ini, lagi lagi perbukti kita mereka kurus ini. Kod dengan dengan parayaan itu yang akan dikunjungi. Karena, ini pada angin sampai tu, nampaknya untuk kita dengan ini berapa. Kasar kod ini adalah sebab mana tapi, Malaysia ini kan mandi, ini adalah sebab yang ada sebab yang mana yang harus cepat ini, kita perlu ini cepat perlu. Jangan kita kita berenda, jangan kita Malaysia ini kan mana, ini berapa ni. Muslim ini kan orang Malaysia ini kan jangan kita Malaysia ini mana, ini berapa ni. Marah ini kan mana perpati. Sahabat yang mari maafati, India rakyat sila berdiri seperti dikata BJP umai Muslim ini kepada Yesus Muslim bol. Ha, parti ini samudayah itu orang Muslim kalau orang sebenarnya mula berkuat, alangkah ini angin ulang berkuat dari negara ini angin parang berkuat, orang ini kalau ini terjadi BJP itu sisi yang mana vote mereka pernah sahabat kaum anda akan mengambilnya. Kali ini kalau ini mengambil terhadap rakyat.
ഓടി വരുന്നില്ലേ? മുസ്ലിം ലീഗിൽ നിന്ന് വെട്ടി ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിന്റെ പേര് നിങ്ങൾ സ്വീകരിച്ചത് ഇന്ത്യയുടെ മതേതര സാഹചര്യത്തിൽ വളരാനും വികസിക്കാനും സൗകര്യപ്പെടുന്ന രീതിയിലായിരുന്നു പേര് സ്വീകരിച്ചത്. മുസ്ലിം എന്ന പേരുപേക്ഷിച്ച് മതേതര പേര് സ്വീകരിച്ചാൽ മതേതര ഇന്ത്യയുടെ സാഹചര്യത്തിൽ രാഷ്ട്രീയ രംഗത്ത് കൂടുതൽ കടുത്തു വരാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കിയ നിങ്ങൾ മുസ്ലിം എന്ന പേരുപേക്ഷിച്ചപ്പോഴും മുസ്ലിം എന്ന പേരിൽ കൊണ്ടുവന്ന് മുസ്ലിം ലീഗ് പ്രവർത്തിച്ച് 53 വർഷക്കാലം കൊണ്ട് നേട്ടമുണ്ടാക്കിയപ്പോൾ 10 വർഷക്കാലം നിങ്ങൾ മതേതര പേരോടുകൂടി പ്രവർത്തിച്ചിട്ട് പോലും നിങ്ങളെ അംഗീകരിക്കാൻ ആരുമുണ്ടായില്ല എന്നതാണ് വസ്തുത. ഓരോ ആളുകൾക്ക് ഒരു പുതിയ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ്. ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ ആ പാർട്ടിക്ക് സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണം. വെറുതെ കുറെ ആളുകളെ കൂടെ നിർത്തി തെരഞ്ഞെടുപ്പാകുമ്പോൾ ആർക്കെങ്കിലും വോട്ട് ചെയ്യാൻ പറയുന്നതിനേക്കാൾ ഉപരി ഒരു രാഷ്ട്രീയ സമീപനം ഉണ്ടായിരിക്കണം, ഒരു നയപരിപാടി ഉണ്ടായിരിക്കണം. ആ നയപരിപാടിയും രാഷ്ട്രീയ സമീപനവും IMN എന്ന് പറയുന്ന പാർട്ടിക്കുണ്ടോ എന്ന് ആ പാർട്ടിയിൽപ്പെട്ടവർ ആലോചിക്കണമെന്നാണ് വളരെ വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. രൂപീകൃതമായതിന്റെ വിശേഷസമ്മതം തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം. ഈ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിരുപാധികമായ പിന്തുണയുള്ള പാർട്ടിയാണത്. അന്ന് പറഞ്ഞത് കോൺഗ്രസ് മുസ്ലിം ലീഗുമായി ബന്ധം വെച്ചതിന്റെ പേരിലാണ് ഞങ്ങളിൽ വിട്ടുപോയത് എന്നാണ് പറഞ്ഞത്. ആ സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ടോ? അതാണ് ഏറ്റവും സുപ്രധാനമായ വിഷയം. അതിനുശേഷം തന്നെ ഇന്ത്യയിലേക്ക് തീർന്ന വളരെ സുപ്രധാനമായ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസാണ് ഇന്ത്യൻ രാജ്യത്തിലെ മതേതര ശക്തികളുടെ കരുത്തെന്നും ആ കോൺഗ്രസിനെ ഞങ്ങൾ വിജയിപ്പിക്കണമെന്നും അതുകൊണ്ട് നിങ്ങൾ ഖാദർ മങ്ങാടിനും മുല്ലപ്പള്ളി രാമചന്ദ്രനുമൊക്കെയാണ് വോട്ട് രേഖപ്പെടുത്തേണ്ടതെന്നും ഈ രാജ്യത്ത് പ്രസംഗിച്ചു നടന്നതോടുകൂടി ആ പാർട്ടി ഉണ്ടായ രാഷ്ട്രീയ സാഹചര്യം ഇവിടെ അസ്തമിക്കുകയാണ്. ഇതാണ് കോൺഗ്രസുമായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ബന്ധമാണ് പുതിയ പാർട്ടിക്ക് രൂപകൽപ്പന നൽകാൻ ഏകാധികാരമായി സമ്മതിച്ചത് എന്ന് പറയുന്നത്. കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങിയതോടുകൂടി തന്നെ അത് രൂപീകരണമായതിന്റെ സാഹചര്യം നഷ്ടപ്പെട്ടു. ആ പാർട്ടി അപ്പോൾ തന്നെ മുസ്ലിം ലീഗിലേക്ക് നയിക്കേണ്ടതായിരുന്നു, പക്ഷേ നിങ്ങൾ നയിച്ചില്ല. പിന്നീട് വരും എന്ന് പറഞ്ഞിരുന്നു വന്നില്ല. കണ്ണൂരിൽ വരും എന്ന് പറഞ്ഞിരുന്നു വന്നില്ല. തലശ്ശേരിയിൽ മറ്റൊരു പരിപാടിയിൽ വരും എന്ന് പറഞ്ഞിരുന്നു വന്നില്ല. വരാതിരുന്നതോ വലുത്താതിരുന്നതോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായിരുന്നാലും ശ്രേഷ്ഠാംഗമായി ഒരു അമൂഹം കൈയമീച്ചാൽ കഴിഞ്ഞ പെരുന്നാൾ ദിവസങ്ങൾക്കും കാണാൻ എനിക്ക് സാധിച്ചു. രാവിലെ 7 മണിക്ക് അവരുടെ ഒരു രാവിലത്തെ പരിപാടിയുണ്ട് കൈകളിച്ചാണ് സാധാരണ 7 മണി മുതൽ 9 മണി വരെ വരുന്ന പരിപാടി. ആ പരിപാടിയിൽ അന്ന് രാവിലെ നേരെ വീട്ടിലേക്ക് പെരുന്നാൾ ദിവസം കൈകളി ടീവിയുടെ ക്യാമറ നേരെ ശേഷമായിട്ട് വീട്ടിലേക്കാണ് പോയത്. വീട്ടിൽ പോകുമ്പോൾ അവർ പലതും പ്രതീക്ഷിച്ചിരുന്നു. സി പി എമ്മിന്റെ ചാനലായ കൈകളി ചാനൽ പലതും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ശേഷമായിട്ട് വീട്ടിലേക്ക് പോയത്. ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്നും ഒക്കെയുള്ള ചോദ്യങ്ങളുമായി ആ ലേഖകൻ മുന്നോട്ട് പോയപ്പോൾ ശേഷമായുടെ ലേഖകനോട് പറഞ്ഞത് ഇതിനെക്കുറിച്ചൊന്നും പറയാനല്ല ഞാൻ നിങ്ങൾ പറയുമ്പോൾ തീരുമാനിച്ചത്, ഞാൻ ചില കാര്യങ്ങൾ പറയാൻ എന്നോട് ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന് പറയുകയും വളരെ വ്യക്തമായ ഭാഷയിൽ മുസ്ലിം ഐക്യത്തെക്കുറിച്ചും അതുപോലെ BJPയുടെ രംഗത്തെക്കുറിച്ചുമൊക്കെ വളരെ ചുരുങ്ങിയമാക്കുകയും കാ മണിക്കൂർ നേരമായിരുന്നു അവർ തീരുമാനിച്ചുവെങ്കിൽ ഏതും 6 മിനിറ്റുകൊണ്ട് അപൂർവം അവസാനിപ്പിച്ച് പിന്നെ ഒപ്പനയും മറ്റ് പാർട്ടികളും അവതരിപ്പിക്കുന്നതാണ് നമുക്ക് കേരളീ ചാനലിൽ കാണാൻ സാധിച്ചത്. എന്ന് പറഞ്ഞാൽ കാലക്കടമിന്റെയും അതുപോലെ തന്നെ മണ്ണാക്കാടിന്റെയും ഭരണയുടെയും ഒരു ചിത്രം മുന്നിൽ വെച്ചുകൊണ്ട് CPMന് അനുകൂലമായി പ്രസംഗിക്കാൻ തന്നെ തയ്യാറാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആളുകളിൽ നിന്നും ഈ സമുദായത്തോട് സ്നേഹമുള്ള ഈ നാട്ടിലെ സാധുക്കളായ സാധാരണക്കാരായ പ്രവർത്തകന്മാർ മോചിതരായിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് ചിന്തിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്നാണ് വിനയപ്രസം പ്രദർശിക്കാനുള്ളത്. ഒരു പാർട്ടിയോടുള്ള വിരോധം കൊണ്ട് ഒരു പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു മുസ്ലിം ലീഗ് വിരോധം മാത്രം വെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നമ്മുടെ രാജ്യത്ത് സാധ്യമല്ല. ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സാധിക്കണം. അങ്ങനെ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സാധിക്കുമ്പോൾ ഈ കാസർഗോഡ് നിയോജക മണ്ഡലം എന്ന് പറയുന്നത്, മഞ്ചേശ്വരം നിയോജക മണ്ഡലം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം പുലരുന്ന ഒരു മണ്ണാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യമല്ല കാസർഗോഡും മഞ്ചേശ്വരത്തുമുള്ളത്.
ഇവിടെ മത്സരത്തിലുള്ള മദ്യ മന്ത്രികളാണ്. ഇവിടെ മൂന്നാം സ്ഥാനത്താണ് അറുപതക്ഷണം മുന്നിലുള്ളത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം നേരെ പുലർന്നു കാണുന്ന കേരളത്തിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ കാസർഗോഡും മഞ്ചേശ്വരവും. ഇവിടെ ഒരു മതേതര വിശ്വാസിക്ക് ഏത് പാർട്ടിയിൽപ്പെട്ടാലും ഐ എം എല്ലായിരുന്നാലും സി പി എമ്മിലായിരുന്നാലും ജനതാദളിലായിരുന്നാലും എതിർ പാർട്ടികളായതുകൊണ്ട് അതിന്റെ പേര് പറയുന്നത് ഏത് പാർട്ടിയിലായിരുന്നു ഒരു മതേതര വിശ്വാസിക്ക് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവിടെ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്? ഉത്തരവാദി ഒരു ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വിദേശത്ത് പണിയപ്പെട്ട മുന്നോട്ട് നൽകി ഒരു കോടി രൂപ കിട്ടിയാൽ ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് പള്ളിയുണ്ടെന്നും നിങ്ങൾ വിദേശത്ത് നിങ്ങൾ പണിയപ്പെടുത്തില്ലെന്നാണ് ചിന്തിക്കേണ്ടത്. അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. നിസ്സാരമായ വാണിയ കുട്ടികൾക്കാണ് ഈ രാജ്യത്തിന്റെ ഭരണകരമായ പ്രതിരോധ മന്ത്രിയായിട്ടും പണിയപ്പെടുന്നവർ മുന്നോട്ട് വന്നത്. മാത്രമല്ല പ്രതിരോധ മന്ത്രി ലോക കല്യാണത്തിന് രാജ്യപ്പെട്ട് വന്നു. പ്രതിരോധ മന്ത്രിയുടെ ഭാഷയിൽ അഖിലേന്ത്യാ സംഘം നേതൃത്വത്തിലേക്ക് രാജ്യപ്പെട്ട് വന്നു. 50% കമ്മീഷൻ നേരെ തകതി ഇവരെ യുദ്ധത്തിന്റെ സാഹചര്യം കൊണ്ടുവന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ആ സാഹചര്യം പറഞ്ഞുകൊണ്ട് ആയുധങ്ങൾ വാങ്ങുകയും അമേരിക്ക പോലുള്ള അഞ്ച് രാജ്യങ്ങളിൽ ആയുധങ്ങൾ വാങ്ങി 50% കമ്മീഷൻ ഉണ്ടാക്കിയ കിട്ടാവുന്ന സമയം കൊണ്ട് പരമാവധി ഫലം ഉണ്ടാക്കുക എന്നതിനു വേണ്ടിയാണ് കാര്യം യുദ്ധമുണ്ടാക്കിയത് എന്ന ലഭിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് സംഭവിക്കുന്നത്? ബിജെപിക്കാരൻ ആരാണെങ്കിലും കിട്ടുന്ന RSS പിന്നെ ബജ്രംഗ്ദള്‍ ശിവസേന ഒക്കെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുസ്ലിം ലീഗിനെ താമസിക്കണമെന്ന് പറഞ്ഞ ചില തമിഴികളൊക്കെ ഇറങ്ങിയ ആളുകളുണ്ടെന്നോ അവരെ മനസ്സിലാക്കേണ്ടത്. ഞാനിപ്പോൾ വരുമ്പം കൊണ്ട് അവരെ ചില ബോർഡുകളൊക്കെ വെച്ച അല്ലെങ്കിൽ ബോർഡ് ഞാൻ കാണുന്നില്ലായി. ഞാൻ പറയുന്നത് നിങ്ങൾ ഇനി സത്യക്കണത്തിന്റെ തവണകളായി മാറരുത്. നിങ്ങൾ പുറം ലോകം കാണണം. ഈ കിളർത്തി മാത്രമല്ല രാഷ്ട്രീയമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കിളർത്തിന് പുറത്തും ലോകമുണ്ടെന്ന് നിങ്ങൾ അറിയണം. സുദർശൻ പറഞ്ഞത് മുസ്ലിം ലീഗുകളും മക്കയുമായിട്ട് ബന്ധം വിച്ഛേദിക്കണമെന്നല്ല. സുദർശൻ പറഞ്ഞത് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മക്കയുമായിട്ട് ബന്ധം വിച്ഛേദിക്കണമെന്നാണ്. മക്കയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക എന്നത് കേരളമായ ഒരു അറബ് രാജ്യവുമായിട്ടുള്ള ബന്ധം മുസ്ലിങ്ങൾ വിച്ഛേദിക്കുക എന്നല്ല. മതേതര ഇന്ത്യയുടെ വർത്തമാനകാല സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ മറ്റു മതത്തിലേക്ക് പോകണം അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ മതത്തിലേക്ക് പോകണം അല്ലെങ്കിൽ ഇസ്ലാം മതം വിടണമെന്ന് പച്ചയായി പറയുന്നതിന് പകരം മക്കയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണമെന്ന് വ്യംഗ്യമായി ആദ്യം പറയുക. പിന്നീട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കിടക്കേണ്ട ഒരു തന്ത്രമാണത്. എന്താണ് മക്കയുമായിട്ട് നമ്മുടെ ബന്ധം? മക്കയുമായിട്ടുള്ള നമ്മുടെ ബന്ധം ഒരു അറബ് രാജ്യവുമായിട്ടുള്ള ബന്ധമല്ല. മക്കയെ നമ്മൾ സ്നേഹിക്കുന്നത് അവിടെ ഒരു അറബ് രാജവംശം ഭരിക്കുന്നത് കൊണ്ടല്ല. മക്ക എന്ന് പറയുന്നത് ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹുവുമായി ബന്ധപ്പെടുന്നതിന്റെ ഇടയ്ക്കുള്ള സ്ഥാനമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കഅബാ ശരീഫ് കുടികളെന്ന സ്ഥലം ഇതിനെയാണ് മക്കയിലുള്ളത്. അപ്പൊ ഒറ്റവാക്കി മക്കയുമായി ബന്ധം വിച്ഛേദിക്കണമോ ഉണ്ടായിരുന്ന വിധത്തിലുള്ള ഒരു വിദേശ രാജ്യവുമായി ഇന്ത്യക്കാരെ കൂടുതലുള്ള കാര്യമില്ലോ. അപ്പൊ ആ ബന്ധം വേണ്ട എന്ന് ഒറ്റയടിച്ച് നമുക്ക് പക്ഷെ തോന്നിയേക്കാം. പക്ഷേ മക്കയുമായി ബന്ധം വിച്ഛേദിക്കുമ്പോൾ നമുക്ക് കിടുവയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കേണ്ടി വരും. കിടുവയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുമ്പോൾ നമ്മൾ ഇസ്ലാമായിട്ടുള്ള ബന്ധമാണ് അള്ളാഹുവുമായിട്ടുള്ള ബന്ധമാണ് വിച്ഛേദിക്കപ്പെടുന്നത്. അള്ളാഹുവുമായിട്ട് ബന്ധം വിച്ഛേദിക്കുമ്പോൾ ഇസ്ലാമൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് ഇവരിൽ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വോട്ടുകളാക്കാൻ ഞാൻ പറയുക 1997 ഡിസംബർ മാസം 4 93 ജനുവരി മാസം 10 കളിയിൽ ഒരു വലിയ വർഗീയ കലാപം മഹാരാഷ്ട്രയിലാണ്. ആ വർഗീയ കലാപത്തിന്റെ ഉത്തരവാദി കർത്താക്കിടയാണ്. ആ കർത്താക്കിടയാണ് നമ്മുടെ രാജ്യമുള്ളത്. കേരളത്തിലൊരു പക്ഷേ തോന്നാത്തത് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി നിരവപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത് കൊണ്ട് ഇവിടെ BJP മൂന്നാം സ്ഥാനത്തായതുകൊണ്ടാണ് കേരളത്തിൽ പൊതുവായ രാഷ്ട്രീയം. പക്ഷെ നമ്മുടെ ഉത്തർപ്രദേശിലെ BJP ഗവൺമെന്റ് പറയുന്നത് സരസ്വതീ ദേവിയെ മണ്ണിച്ചുകൊണ്ട് മാത്രമേ സ്കൂളുകൾ തുടങ്ങാൻ പാടുള്ളൂ. സരസ്വതീ ദേവിയെ വന്നിക്കുക എന്ന് പറയുമ്പോൾ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം സരസ്വതീ ദേവിയെ ബഹുമാനിക്കാൻ കഴിയും.
ആദരിക്കാൻ കഴിയും. കാരണം മറ്റു മതവിശ്വാസികളുടെ ആരാധനാ പത്രങ്ങളെ അവഹേളിക്കരുത് എന്നാണ് നമ്മെ നമ്മുടെ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ സരസ്വതി ദേവിയെ ആരാധിക്കണം വന്ദിക്കണം എന്ന് പറയുമ്പോഴാണ് നമ്മൾ വ്യത്യാസപ്പെടുക. ആർക്കും അംഗീകരിച്ചു കൊടുക്കാം. രാജ്യത്തിന്റെ മുഴുവൻ വിദ്യാലയങ്ങളും ദേശപുസ്തക സ്വാതന്ത്ര്യം ആരംഭിക്കണം എന്ന് പറയുക. അങ്ങനെ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കോ ഹിന്ദു സമൂഹങ്ങൾക്കോ തീർച്ചയായും സാധിക്കില്ല. അവിടെയാണ് നമ്മൾ തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസം നടക്കുന്നത്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയോടുള്ള എന്തെങ്കിലും ഒരു വിധേയം എതിർപ്പ് അല്ല, അജിത്തയ്യോടോ അദ്വാനിയോടുള്ള എന്തെങ്കിലും ഒരു ഒരു വ്യക്തിപരമായ എതിർപ്പല്ല. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ പാർട്ടിയുടെ നേതൃപാടുകളോടുമെന്ന് ബി ജെ പി പാടുകൾ ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ മഹത്തായ സൈനികം തകർക്കുന്ന കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇവിടെ പറയുന്നത് രാമരാജ്യത്തെ കുറിച്ചാണ്. മഹാത്മജി രാമരാജ്യം ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾക്കും രാമരാജ്യം എന്ന് പറയുന്നത് തെറ്റില്ല എന്നാണ് ബി ജെ പി കാരൻ പറയുന്നത്. പക്ഷെ ബി ജെ പിയുടെ രാമരാജ്യവും മഹാത്മജിയുടെ രാമരാജ്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. മഹാത്മജിയുടെ രാമരാജ്യം എന്ന് പറയുന്നത് മുന്നിൽ നടന്നുകൊണ്ട് രാമനാമകരണത്തിൽ ഗാന്ധിജി പോകണം, പിന്നാലെ പോകുന്നവർ രാമകരണം നിരക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയ കൂടുന്ന അവസാന ഘട്ടങ്ങളിൽ. അദ്ദേഹം ഇന്ത്യയിൽ നിന്നും സന്യാസിയുടെ വസ്ത്രം സനാതന ഹിന്ദു സന്യാസിയുടെ വസ്ത്രത്തിൽ ഒരു മുളവടിയും കുറ്റപ്പെടുത്തി കാർഷിക വസ്ത്രം അർത്ഥം വെക്കുന്നതിനായി ചെരുപ്പ് പോലും വൈകാരികൾ നടന്നുങ്ങിയ ഒരു സന്യാസി വരുന്നപ്പോഴുള്ള ഗാന്ധിജി രാമരാമ കളം മുഴക്കി മുന്നിൽ നടന്നപ്പോഴും പുറകിൽ വരുന്നവർ അത് ആവർത്തിക്കണം അല്ലെങ്കിൽ അത് ഉച്ചരിക്കണം എന്ന് പറഞ്ഞില്ല. അദ്ദേഹം പാടുമായിരുന്നു രഘുപതി രാഘവ രാജാറാം പതീതാവകീതാറാം ഈശ്വര അല്ലാ തേരെ നാം സബുദോ സമ്മതിന്റെ ഭഗവാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അള്ളാഹുവിനെ ആരാധിക്കുന്നവർ ഏതായാലും വിളിക്കുന്നവർക്കും എന്റെ പിന്നാലെ വരുന്നവർക്ക് അതെല്ലാം പറയാം. ഞാൻ രാമരാമ ഗ്രഹം വഴക്കുന്നത് എന്റെ മതവിശ്വാസം. ആ പഠിക്കുകയിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരമാണ് രാമന്റെ സംസ്കാരം. ആ സംസ്കാരമാണ് ഇന്ത്യയുടെ സംസ്കാരം എന്ന് പരിശോധിക്കണം. അങ്ങനെയെങ്കിൽ സരസ്വതി മണ്ഡലം വലിയൊരു ആൾക്കാർക്ക് നിർബന്ധമാണ് ഉത്തർപ്രദേശിൽ പറയുമായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ ഉമാഭാരതി കഴിഞ്ഞ കിട്ടുന്ന ആ വകുപ്പ് ഉമാഭാരതിയുടെ വകുപ്പിന് ഉത്തരവ് കിടന്നറിയുമ്പോൾ കൈത്തോ മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടതാണ്. ദുഃഖവിന്റെ വകുപ്പിൽ പോയി പണിയെടുക്കണം എന്നാണ് പറഞ്ഞത്. കൈത്തോ സംബന്ധിച്ചിടത്തോളം ദുഃഖത്തിന്റെ ആദരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് അഭിപ്രായമുണ്ട്, കൈരാജ്യത്തിനും നമുക്ക് അഭിപ്രായമുണ്ട്. പക്ഷേ ആ ഉത്തരവിനായിട്ട് അവരുടെ ആരാധനാക്രമം പ്രകാരം കൈത്തവർക്ക് അവധിയുള്ള ദിവസം ഓഫീസിൽ പോയി പണിയെടുക്കണമെന്ന് മലയാള രാജ്യത്തിനെ ഒരു മന്ത്രി പറയുക. അപകടമല്ല. ഇന്നലെ ദുഃഖ വെള്ളിയാഴ്ചയാണെങ്കിൽ നാളെ പെരുന്നാൾ വരും, നാളെ പരിപരുന്നാൾ വരും, പലതും വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യം പോകുന്ന അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നമ്മുടെ അനിവാര്യമായിട്ടുള്ളത് നമുക്കിടയിലെ ഐക്യമാണ്. വിശാലമായ അല്ലെങ്കിൽ താൽക്കാലികമായ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് നമുക്കൊന്നും തരാൻ സാധിക്കില്ല. കാസർഗോഡ് മഞ്ചേശ്വരമാണ് കേരളത്തിൽ ഏറ്റവും സുന്ദരമായ പോരാട്ടം ബി ജെ പിയുമായി നടക്കുന്നത്. മഞ്ചേശ്വരത്തെ വെച്ച് ഞങ്ങൾക്ക് പുതിയ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുമെന്ന് പറഞ്ഞ് ബി ജെ പി ഒരു വിമാനപ്പെട്ടെന്ന് മത്സരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. ആരാ എതിർക്കുന്നത്? പുതിയ അക്കൗണ്ട് മാറ്റാൻ വേണ്ടി സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്ന മഞ്ചേശ്വരം മണ്ഡലത്തിൽ ആ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കില്ലെന്നും നിയമസഭയിലേക്ക് ഉപയോഗിപ്പിച്ചയക്കില്ലെന്നും ഉറച്ച പരിചയങ്ങളെ മുന്നോട്ട് വരുന്ന മഞ്ചേശ്വരത്തെ ഐക്യ ജനാധിപത്യ മുന്നണി മുസ്ലിം ലീഗുമാണ്. അവിടെയും ഇടതുപക്ഷം മൂന്നാസ്ഥാനത്താണ്. മതത്തെ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് രേഖപ്പെടുത്തിക്കോട്ടെ എന്ന സമീപനമൊക്കെ സ്വീകരിക്കാൻ ആ പാർട്ടിയുടെ നേതൃത്വം സാധിക്കേണ്ടതുണ്ട്. ഒന്നും പറയാതിരിക്കാം, പെട്ടെന്ന് മാറ്റി പറയാൻ മതിയുണ്ടെങ്കിൽ ഒന്നും പറയാതിരിക്കാം. പ്രവർത്തകർ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്യുന്ന തീർച്ചയായും നിങ്ങൾക്കറിയാം 98% അല്പം ചില നരമ്പരോഗികൾ മാത്രമേ വോട്ട് രേഖപ്പെടുത്താതിരുന്നുള്ളൂ. ബാക്കി 99% നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തുമെന്ന ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ട്. കാരണം എല്ലാവരും തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. യൂസഫ് ടി എ സന്നോസ് അബ്ദുല്ല സബൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
പഠിച്ചത് ഇബ്രാഹിം ഖലീൽ സന്നാസ് അബ്ദുല്ലാഹു ഒരു പറ്റി സന്നാസ് സുലൈമാൻ.